जब जब मधुबन की ओर आए प्रत्यक्ष तेरे गुण हम पाए जब जब शांति। ഭോലി ദാദിയെക്കുറിച്ച് തന്നെ മറ്റൊരു സഹോദരൻ ഹർഷിത് കാക്ക പറയുന്ന അനുഭവം നമുക്ക് കേൾക്കാം. ദാദിനെ ഭണ്ഡാരേ മേ സബ് കുച്ച് കർണ സിഖായ. ദാദി ബാബയുടെ അടുക്കളയിൽ എല്ലാം ചെയ്യാൻ എന്നെ പഠിപ്പിച്ചു. എപ്പോൾ മധുബനിലേക്ക് വന്നാലും ഞാൻ ആദ്യം ബാബ റൂമിൽ പോയിട്ട് നേരെ ഭോലി ദാദിയുടെ അടുത്തേക്കാണ് പോവുക. ദാദിയുടെ അടുത്ത് പോയി ദാദിയുടെ കാൽച്ചുവട്ടിൽ ഇരിക്കുക, അതിൽ തന്നെയായിരുന്നു എൻ്റെ വിശ്രമം. എനിക്ക് ആ സമയത്ത് ഏകദേശം 67 വയസ്സുണ്ടായിരുന്ന സമയത്ത് പോലും ദാദിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഞാനൊരു കൊച്ചുകുട്ടിയെപ്പോലെ ഇരിക്കുമായിരുന്നു. എനിക്ക് ഒരു കിച്ചടി ഉണ്ടാക്കാൻ പോലും അറിയുമായിരുന്നില്ല. പക്ഷേ ദാദി ഏകദേശം 35 വർഷം എന്നെ പഠിപ്പിച്ചു ഭോജനം ഉണ്ടാക്കാൻ, ടോളികളുണ്ടാക്കാൻ, എങ്ങനെ വിറക് കൊണ്ട് അടുപ്പ് കത്തിക്കണം, കത്തിയ കരി എങ്ങനെ ഉപയോഗിക്കണം, ആ കരി എടുത്തിട്ട് അല്ലേ അതിനെ എങ്ങനെ വീണ്ടും യൂസ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും, യജ്ഞത്തിലെ ഓരോ മണിമണികളെയും എങ്ങനെ സഫലമാക്കണം, അതിൻ്റെ മഹത്വം എന്താണ്, ഇതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. കാരണം ദാദി ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും, ശിവഭോലാനാഥൻ്റെ യജ്ഞമാണ്, ഭഗവാന്റെ ഭണ്ഡാരയിലെ ഓരോ മണിയും സേവ് ചെയ്യണം, മിച്ചപ്പെടുത്തണം, ഒന്നും പാഴാക്കരുത്. കാരണം ഭഗവാന്റെ വീട്ടിലെ ഓരോ മണിമണികൾക്കും നിങ്ങൾക്ക് കണക്ക് പറയേണ്ടി വരും എന്ന് ദാദി എപ്പോഴും ഓർമ്മിപ്പിക്കുമായിരുന്നു. ദാദിയാണ് ഞങ്ങളെ ചെലവ് ചുരുക്കി എല്ലാത്തിലും ചുരുക്കി ജീവിക്കാൻ പഠിപ്പിച്ചു. എല്ലാവരെയും സന്തുഷ്ടമാക്കാനുള്ള പാഠം, അക്ഷീണമായി സേവനം ചെയ്യാനുള്ള പാഠം, ഇത് രണ്ടും പഠിപ്പിച്ചു. ഞങ്ങൾ കിച്ചൻ സേവാധരികളെല്ലാം 2 മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു. എന്നിട്ട് ദാദി പറയും, ആരോടും ഒരിക്കലും ഒരു കാര്യം ഇല്ലെന്നോ പറ്റില്ലെന്നോ പറയരുത്. ഒരിക്കലും ബാബയുടെ യജ്ഞത്തിൽ രാത്രിയിൽ എന്തെങ്കിലും ഭോജനം ബാക്കിയായിട്ടുണ്ടെങ്കിൽ പോലും ആ ഭോജനം ഒരിക്കലും കളഞ്ഞിട്ടില്ല, അതെടുത്ത് ദാദി സൂക്ഷിച്ച് വയ്ക്കും. രാത്രി 11 മണിയാണെങ്കിലും അത് ചൂടാക്കണമെങ്കിൽ ചൂടാക്കി വെച്ചിട്ട്, കേടുവരാതിരിക്കാൻ എന്ത് ചെയ്യണം അതിനനുസരിച്ച് അത് ചൂടാക്കി എടുത്ത്
സൂക്ഷിച്ച് വെച്ച് രാവിലെ ഉപയോഗിക്കാൻ പാകത്തിലാക്കിയിട്ടേ ദാദി ഉറങ്ങാൻ പോവുള്ളൂ. അത് കിച്ചടിയാണെങ്കിലും ശരി, ചപ്പാത്തിയാണെങ്കിലും ശരി, ടോളിയാണെങ്കിലും അച്ചാറാണെങ്കിലും എന്ത് സാധനം എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കണം, അത് ഞങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിക്കുമായിരുന്നു. ദാദിയുടെ ആശീർവാദം കൊണ്ടാണ് പിന്നീട് 20,000 പേർക്ക് വരെ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിച്ചത്. ഇനി ബാബയുടെ യജ്ഞത്തെ 50,000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ടി വന്നാലും ഉണ്ടാക്കാനുള്ള ശക്തിയും അതിനുള്ള കഴിവും ദാദി ഞങ്ങൾക്ക് നൽകി. ഒരിക്കലും ഞങ്ങൾ ചോദിക്കില്ല എങ്ങനെ നടക്കും എങ്ങനെ ചെയ്യും, കാരണം ഇതെല്ലാം ആ ഭോലി മാതാവ് പഠിപ്പിച്ചതാണ്, ആ മാതാവിൻ്റെ ആശീർവാദത്താൽ നേടിയെടുത്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര പ്രായത്തിലും വൃദ്ധനാണെങ്കിലും ബാബയുടെ അടുക്കളയിൽ ഇന്നും സേവനം ചെയ്യാൻ കഴിയുന്നത്. ഭോലി ദാദി ദേഹത്യാഗം ചെയ്തതിന് ശേഷം ജാനകി ദാദി എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഹർഷിത് ഭായ്, ഭോലി ദാദി പോയി, അപ്പോൾ ഞാൻ ദാദിയോട് പറഞ്ഞു, ദാദി നന്നായി ദാദി ശരീരം വിട്ടത് ഹോസ്പിറ്റലിൽ കിടക്കാതെ. കാരണം ഭോലി ദാദിക്ക് ഇഷ്ടമായിരുന്നില്ല ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നത്, വായിൽ കൂടി മൂക്കിൽ കൂടിയൊക്കെ ട്യൂബ് ഇട്ടിട്ട് കിടക്കുന്നത്, ശ്വാസം കൃത്രിമമായിട്ട് കൊടുക്കുന്നത്, ഇതൊന്നും ദാദിക്ക് ഇഷ്ടമായിരുന്നില്ല. ദാദി പറയുമായിരുന്നു, ഞാനിങ്ങനെ ഒരിക്കലും കിടക്കില്ല, എന്നെ അങ്ങനെ കൊണ്ടുപോയി കിടത്തരുത്. ആരുടെയും സേവനം എടുക്കാതെ ദാദി പോയല്ലോ. ഒരു 11 മണിക്ക് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ടാവും ദാദിക്ക്. 5 മണിയായപ്പോൾ കുറച്ച് ബ്ലീഡിങ് ഉണ്ടായി, ബ്ലഡിങ്ങിനെ പോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും ബാബ വദനത്തിലേക്ക് വിളിപ്പിച്ചു. ഭോലി ദാദി തൻ്റെ 84-ാമത്തെ ജന്മം ബ്രഹ്മബാബയോടൊപ്പം പൂർണ്ണമായി അഭിനയിച്ചു. തീർച്ചയായും സർവശ്രേഷ്ഠ പദവി പ്രാപ്തമാക്കും. ഇതാണ് എൻ്റെ ശുഭഭാവനയും ശുഭകാമനയും. ദാദി വദനത്തിലിരുന്നു കൊണ്ട് നമ്മളെ കാണുന്നുണ്ടാകും, നമുക്ക് ആശീർവാദം തന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. കുട്ടികളെ എങ്ങനെ യജ്ഞത്തിലെ സേവനങ്ങൾ ചെയ്യുന്നു, ദാദിയുടെ ആശീർവാദം കൊണ്ട് നമ്മുടെ ജന്മജന്മാന്തര പാപം ഇല്ലാതാകും എന്നാണ് എൻ്റെ അനുഭവം. മറ്റൊരു സഹോദരൻ ഗ്യാൻ സരോവറിലെ സുഭാഷ് ഭായ്, ഏകദേശം 20 വർഷം ദാദിയോടൊപ്പം സേവനം ചെയ്തു. ഭായി ദാദിയോടൊപ്പമുള്ള സേവനത്തിൻ്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഭായിജി പറയണേ, ഒരു കവിതയുടെ രൂപത്തിലാണ് ആദ്യം തുടങ്ങണേ. ജിസേ കൊയ് ഉപമാന ദീജയേ ഉൻകാ നാം ഹേ മാം. ഒന്നിനോടും ഉപമിക്കാൻ പറ്റാത്തതാണ് മാതാവ്. ജിസ്കി കൊയ് സീമാ നഹീം ഉൻകാ നാം ഹേ മാം. അതിരില്ലാത്തത് അതാണ് അമ്മ. ജിസ്കെ പ്രേംകോ കബി, ഒരിക്കലും മാതാവിൻ്റെ പ്രേമം എന്ന് പറഞ്ഞാൽ, സ്നേഹം എന്ന് പറഞ്ഞാൽ അതാർക്കും അളക്കാൻ കഴിയാത്തതാണ്, അതാണ് അമ്മ. അല്ലയോ മഹാൻ ആത്മാക്കളെ, പ്രഭുവിനെ പ്രാപ്തമാക്കാനുള്ള ആദ്യത്തെ പടി അമ്മയാണ്. അങ്ങനെയായിരുന്നു ഭോലി ദാദി, അലൗകിക മാതാവ്, എൻ്റെ മാതാവ്, എൻ്റെ ഭോലി ദാദി. ബാബയെ എനിക്ക്
ശരിയായി മനസ്സിലാക്കി തന്നത് ഭൗലി ദാദിയാണ്, എൻ്റെ യഥാർത്ഥ അമ്മ. പ്യാർവ ദുലാർ ദേത്തി ധി ദാദി, വളരെ സ്നേഹവും വാത്സല്യവും ദാദി നൽകിയിരുന്നു എനിക്ക്. ദാദിയുടെ ആ നിഷ്കളങ്കമായ രൂപം ഓർമ്മ വരുമ്പോൾ സ്മൃതികൾ ഓരോന്നോരോന്ന് ഉണരുകയാണ്, മനസ്സ് സന്തോഷം കൊണ്ട് പുളകിതമാക്കുകയാണ്. ഒരു മഹാവിഭൂതിയായിരുന്നു ദാദി. സാഗര സമാനം പ്രേമം നിറഞ്ഞിരുന്ന മനസ്സ്, ആ ഹൃദയത്തിലെ സ്നേഹം മാത്രമേ അലയടിച്ചിരുന്നുള്ളൂ. അതാണ് എൻ്റെ അലൗകിക മാതാവ് ഭോലി ദാദിജി. സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലേ ഞാൻ അവധി സമയങ്ങളിലെല്ലാം വീട്ടിൽ നിന്ന് മധുവനിലേക്ക് ഓടി വരുമായിരുന്നു. 1983 ഹോളിഡേ സമയത്ത് അപ്പോഴും ഞാൻ എത്തി. കുറച്ച് ദിവസം സേവനം ചെയ്യാനുള്ള സൗഭാഗ്യം കിട്ടി. മധുബനി വന്നപ്പോൾ എൻ്റെ വലിയ ബ്രദർ തുളസി തുൾസാരാം, അദ്ദേഹം എന്നെ ദാദിജിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഭോലി ദാദിയുടെ അടുത്ത് കൊണ്ടുവന്നു. എന്നെ കണ്ടതും ദാദിജി വളരെയധികം സ്നേഹം നൽകി, വാത്സല്യത്തോടുകൂടി എൻ്റെ ശിരസ്സിൽ തഴുകി, പുറത്ത് തലോടി. അതായത് ആ ഒരു സ്പർശനം ദാദിയുടെ കറണ്ട് പോലെ ദാദി എന്നെ സ്വന്തമാക്കി. ഈശ്വരീയമായ അനുഭൂതിയെല്ലാം എനിക്ക് ആ ഫസ്റ്റ് ദാദിയുടെ ദൃഷ്ടിയിലൂടെ തന്നെ കിട്ടി. ഞാൻ പിന്നെ എപ്പോൾ മധുബനിലെത്തിയാലും ദാദിജിയുടെ അടുത്ത് പോയി ഓംശാന്തി പറഞ്ഞിട്ടേ ബാക്കി എല്ലായിടത്തേക്കും പോവുള്ളൂ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം ദാദി വിളിക്കും. എന്ത് സേവനമുണ്ടോ അടുക്കളയിൽ പറയും, അത് ഞാൻ ചെയ്തിട്ടേ പോകുള്ളൂ. വളരെ ഉണർവോടെ ഉത്സാഹത്തോടെ ഞാൻ സേവനം ചെയ്യുമായിരുന്നു. ദാദിജിയുടെ സ്പെഷ്യൽ ഡ്രസ്സായിരുന്നു കുർത്ത പൈജാമ, അതിൻ്റെ മുകളിലൊരു കളർ സ്വെറ്റർ ഇട്ടിരുന്നു ദാദി. അതായിരുന്നു ദാദിയുടെ കിച്ചൺ യൂണിഫോം. ഹാൻജി കപാഡ്. ദാദിയോടൊപ്പം സേവനം ചെയ്ത് 2 മാസം പൂർത്തിയായി. അപ്പോഴേക്കും വെക്കേഷൻ തീർന്നു എൻ്റെ, തിരിച്ചു പോകാൻ സമയമായി. ബാബയിൽ നിശ്ചയം മധുബനോടുള്ള സ്നേഹം, ദാദിമാരോടുള്ള സ്നേഹം, ഭോലി ദാദിയോടുള്ള അതിരില്ലാത്ത ആത്മീയ സ്നേഹം, അത് കാരണം എനിക്ക് പോകാൻ വിഷമമായി, ഗദ്ഗദമുണ്ടായി. അവസാനം പോകേണ്ട സമയം വന്നു, കാരണം സ്കൂളിലേക്ക് പോകണം, സ്കൂള് തുറക്കുകയാണ്. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പിലും ഞാൻ കരഞ്ഞുകൊണ്ട് മധുബൻ നിന്ന് വിട വാങ്ങുകയാണ്. അങ്ങനെ ഞാനും എൻ്റെ സഹോദരൻ്റെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. പക്ഷേ മധുബൻ എനിക്ക് നൽകിയ ലഹരി, ശക്തി, അത് വീട്ടിൽ പോയിട്ടും അതേപോലെ ഉണ്ടായിരുന്നു. എൻ്റെ ഉള്ളിലെ സേവനത്തിൻ്റെ ഫൗണ്ടേഷൻ ഭോലി ദാദി അത്ര ഉറപ്പിച്ചു തന്നിരുന്നു. പരീക്ഷ തീർന്നത് വീണ്ടും ഞാൻ ഓടി മധുബനിലെത്തി, ദാദിയുടെ അടുത്തെത്തി, സേവനത്തിന് ഹാജരായി. പതുക്കെ പതുക്കെ ദാദി എന്നെ ഓരോ സേവനങ്ങളും പഠിപ്പിച്ചു, ഓൾറൗണ്ടറാക്കി. ഓരോ തരത്തിലുമുള്ള സേവനങ്ങൾ എങ്ങനെ ചെയ്യാം എന്നെന്നെ പഠിപ്പിച്ചു. ഓരോന്നും ദാദി സ്വയം ചെയ്ത് കാണിച്ചു തന്നിരുന്നു. 3:30 എല്ലാവരും അമൃത് വേളയ്ക്ക് വരും. അതിനു മുൻപേ തന്നെ അടുക്കളയിൽ തീ കത്തിക്കാൻ, ചായ തയ്യാറാക്കാൻ, ക്ലീനിങ് എങ്ങനെ ചെയ്യണം, മോരിൽ നിന്ന് വെണ്ണ എങ്ങനെ എടുത്ത് വെക്കണം, ഭോജനം എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ വിളമ്പി കൊടുക്കണം, എല്ലാം പഠിപ്പിച്ചു തന്നു. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് ശരിയായിട്ട് ചെയ്യാൻ അറിയുന്നില്ല എങ്കിൽ, ഞാൻ തെറ്റിച്ചാൽ വീണ്ടും വീണ്ടും ദാദി
മനസ്സിലാക്കി തന്നിരുന്നു, പഠിപ്പിച്ചു തന്നിരുന്നു. ഒരു ദിവസം എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്, ഭൈജി പറയണേ, അന്ന് പ്രകാശ്മിനി ദാദിജിയുടെ ക്ലാസ്സായിരുന്നു. ഞാൻ ക്ലാസ് കേൾക്കാൻ വേണ്ടി പോകുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഗസ്റ്റ് വന്നു ബാബ വീട്ടിൽ. അവർക്ക് വേണ്ടി ഭോജനം ഉണ്ടാക്കണമായിരുന്നു. അപ്പം ഞാൻ ദാദിയോട് പറഞ്ഞു, ദാദി ഞാൻ ക്ലാസ്സിൽ കേൾക്കാൻ പോവാണ്. അപ്പം ദാദി എന്നെ പിടിച്ചടുത്തിരുത്തി, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരിക്കലും സേവനത്തിൽ നാ പറഞ്ഞിട്ട് ക്ലാസ്സിൽ പോകരുത്, കാരണം അടുക്കളയിൽ സേവാധരി സേവനം, ഇത്രയും ഗസ്റ്റ് വന്നിരിക്കുകയാണ് വീട്ടിൽ, അവർക്ക് ഭോജനം കൊടുക്കണം, ആ സമയത്ത് എനിക്ക് ക്ലാസ് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് പോകരുത്. കുഞ്ഞെ, ഭഗവാന്റെ യജ്ഞത്തിലെ സേവനമാണ്, പ്രത്യേകിച്ചും അടുക്കളയിലെ സേവനം. ഒരിക്കലും ബാബയുടെ സേവനത്തിൽ നാ പറയരുത്. എന്നിട്ട് ദാദി എന്നോട് പറഞ്ഞു, മമ്മ ഒരിക്കലും ബാബയുടെ അടുത്ത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടേയില്ല. നാ പറഞ്ഞു അർത്ഥം ബാബ പറയും നാസ്തികനാണ്, നിരീശ്വരവാദിയാണ്. നാ പറയുക അർത്ഥം അവരുടെ മൂക്ക് ഛേദിക്കപ്പെടുന്ന പോലെയാണെന്ന് പറയുമായിരുന്നു ദാദി. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ബാബയുടെ ഒരു സേവയ്ക്ക് നോ പറഞ്ഞിട്ടില്ല. അന്ന് മുതൽ ഹാഞ്ചി പാർട്ട് അഭിനയിച്ചു. ഇത് പറഞ്ഞ് പറഞ്ഞ് ദാദി, സ്നേഹം കൊണ്ട് ദാദിയുടെ ഹൃദയം നിറഞ്ഞു. ബാബയുടെ എന്ത് മധുര മഹാവാക്യങ്ങൾ പറയുമ്പോഴും ദാദിയുടെ കണ്ണ് സ്നേഹം കൊണ്ട് നിറയുമായിരുന്നു. എൻ്റെ ഹൃദയം പിളർന്നു ദാദിയുടെ വാക്കുകൾ കേട്ടിട്ട്. അന്ന് ഞാൻ ദൃഢസങ്കല്പം എടുത്തതാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരയ്ക്കും ബാബയുടെ യജ്ഞത്തിൽ ഹാഞ്ചി പാർട്ട് ധരിയിരിക്കും. ഇതന്നെടുത്ത ദൃഢസങ്കല്പമായിരുന്നു. ദാദിയാണ് എൻ്റെ ഉള്ളിൽ ഈ ദൃഢത ഉണ്ടാക്കിയത്. അതായത്, ഏത് സാഹചര്യത്തിൽ ഏത് കാര്യത്തിനാണ് കൂടുതൽ മഹത്വം കൊടുക്കേണ്ടത്, അന്ന് ഞാൻ പാഠം പഠിച്ചു. പ്രകാശ്മണി ദാദിച്ചിയുടെ ക്ലാസ് ഓം ശാന്തി ഭവനിൽ നടക്കുകയാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് അടുക്കളയിലെ സേവനത്തിൽ ദാദിയെ പോയി സഹായിക്കുക, കാരണം അത്രയും ഗസ്റ്റ് ആ സമയത്ത് വന്നിരിക്കുകയാണ് ഭോജനത്തിന്, അവർക്കുള്ള ഭോജനം ഉണ്ടാക്കി കൊടുക്കുക, അതായിരുന്നു ആ സമയത്ത് മഹത്വം ക്ലാസ് കേൾക്കാൻ പോകുന്നതിനേക്കാളും. അപ്പോൾ ഏത് സാഹചര്യത്തിൽ ഏത് കാര്യത്തിന് മഹത്വം കൊടുക്കണം, ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, ഇത് തിരിച്ചറിയാനും അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കാനും ഞാൻ പഠിച്ചു. ഏത് കാര്യം ആദ്യം ചെയ്യണം, ഏത് രണ്ടാമത്തേക്ക് മാറ്റിവെക്കണം, ഇതും ഭോലിദാദി എന്നെ പഠിപ്പിച്ചു. മധുബനിൽ 1986 രക്ഷാബന്ധനം നടക്കുകയായിരുന്നു. ഞാൻ രാഖി കെട്ടിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്രോഗ്രാം, റിട്ടേൺ ടിക്കറ്റും കൊണ്ടാണ് ഞാൻ വന്നത്. മടക്കയാത്രയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു, പോകാനുള്ള സമയം അടുത്തു വന്നു. പക്ഷേ അന്നത്തെ രക്ഷാബന്ധനം എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. ഏറ്റവും സന്തോഷമുള്ള ദിനമായിരുന്നു എനിക്കന്ന്. കാരണം പ്രിയപ്പെട്ട പ്രകാശ്മണി ദാദിജി ഓം ശാന്തി ഭവനത്തിൽ സ്റ്റേജിൽ രാഖി കെട്ടി തരികയായിരുന്നു. എനിക്ക് രാഖി കെട്ടുന്ന സമയം വന്ന സമയത്ത് ദാദിജി എനിക്ക് വളരെ ശക്തിശാലി ദൃഷ്ടി നൽകി. ദാദിയുടെ കയ്യിൽ എൻ്റെ കൈ പിടിച്ചിട്ട് കൈ അമർത്തിക്കൊണ്ട് ശക്തി പ്രദാനം ചെയ്തുകൊണ്ട് ദാദി എന്നോട് പറഞ്ഞു, ആജസേ തുമേ കഹീ നിഹീൻ ജാന മധുബൻ മെഹി രഹനാഹേ, ഇന്നു മുതൽ സുഭാഷ് ഭായി എവിടെയും പോരില്ല, മധുബനിൽ തന്നെ ഇരിക്കും. അത് കേട്ടിട്ട് സന്തോഷം കൊണ്ട് എൻ്റെ കാല് ഭൂമിയിലായിരുന്നില്ല, പറക്കുകയായിരുന്നു ഞാൻ. കാരണം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എനിക്ക് മധുബനത്തിൽ സമർപ്പണമാകണമെന്ന്. ബാബയുടെ അടുത്ത് ഞാൻ എൻ്റെ സങ്കല്പം സമർപ്പിച്ചിരുന്നു. പക്ഷേ
ദാദി ഇത്ര വേഗം എനിക്ക് അനുവാദം തരുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ ഓടി ഭോലി ദാദിയുടെ അടുത്തെത്തി. എങ്ങനെ ഞാൻ ദാദിയുടെ അടുത്ത് വരെ എത്തിയെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഭോലി ദാദിജിക്ക് മുന്നിലെത്തിയപ്പോൾ എങ്ങനെ പ്രകാശ്മണി ദാദിജി എന്നെ തിരിച്ചറിഞ്ഞു എന്നും എനിക്ക് മനസ്സിലായില്ല. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് ഞാൻ ദാദിയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ദാദി എന്നെ സ്നേഹം നിറഞ്ഞ കൈകൾക്കുള്ളിൽ ആ കരവലയത്തിനുള്ളിൽ ശക്തി നൽകി ശിരസിൽ കൈവച്ചുകൊണ്ട് എൻ്റെ പുറത്ത് തലോടിക്കൊണ്ട് വളരെ സ്നേഹത്തോടുകൂടി തലോടിക്കൊണ്ട് പറഞ്ഞു, തും പാസ് ഹോകെ, പാസ്സായി കുട്ടി. പിന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് അമൃതവേളയ്ക്ക് ശേഷം ഭോലി ദാദിജി ഡെയിലി അമൃതവേളയ്ക്ക് ശേഷം പിറ്റേ ദിവസത്തെ ഭോജന കാര്യങ്ങളെക്കുറിച്ചെല്ലാമുള്ള പ്രോഗ്രാമിന് വേണ്ടി ദാദിജിയുടെ അടുത്ത് പോകും. കാരണം അന്നത്തെ ദിവസം എത്ര പേര് വരും, എത്ര പേർക്ക് എന്ത് ലിസ്റ്റ് ദാദി കൊടുക്കുന്നത് ആ സമയത്താണ്. ആ സമയത്ത് ഭോലി ദാദിജിയാണ് എന്നെക്കുറിച്ച് പ്രകാശ്മണി ദാദിജിയോട് പറഞ്ഞത്, ഈ കുട്ടി വളരെ നല്ല കുട്ടിയാണ്, യോഗ്യയാണ്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, യജ്ഞസേവയ്ക്ക് വളരെ നല്ല ആത്മാവാണ് എന്ന് ദാദി പറഞ്ഞതുകൊണ്ടാണ് പ്രകാശ്മണി ദാദിജി എന്നെ സമർപ്പണമാകാൻ അനുവാദം നൽകിയത്. ഭോജനം വിളമ്പിക്കൊടുക്കാൻ വളരെ നല്ല ആത്മാവാണിത് എന്നുകൂടി പറഞ്ഞു. ഇത്രയധികം ഭോലി ദാദിയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് പ്രകാശ്മണി ദാദിജിയുടെ അടുത്ത് എത്തിയപ്പോഴാണ് രക്ഷാബന്ധന ദിവസത്തിൽ ദാദിജി എന്നോട് മധുബനിൽ സേവനത്തിന് നിൽക്കാനായി ആവശ്യപ്പെട്ടത്. ഭോലി ദാദി സദാ ഗുപ്ത പാർട്ടായിരുന്നു. ഒരിക്കലും സ്റ്റേജിൽ വരണമെന്ന മായാവി ചിന്തകളൊന്നും ദാദിക്ക് ഉണ്ടായിരുന്നില്ല. ഒരിക്കലും ദാദി പ്രഭാഷണം ചെയ്തിട്ടില്ല. ഒരു സ്ഥാനമാനത്തിൻ്റെ ആഗ്രഹവും പേരും പ്രശസ്തിയുടെ ഇച്ഛയുണ്ടായിരുന്നില്ല. എപ്പോഴും ദാദി ഇത്രയേ പറയുമായിരുന്നുള്ളൂ, ബാബ ദേഖ്താ ഹേ, ബാബ മേരേ സാത്ത് ഹേ, ബാബ കാണുന്നുണ്ട്, ബാബ എൻ്റെ കൂടെയുണ്ട്. ദാദിജി എന്ത് ആജ്ഞ നൽകിയോ ബാബ ആജ്ഞാപിക്കുന്നത് പോലെ ദാദി അതിനെ സ്വീകരിച്ചു. ബസ് ബാബ ക മന്ത്ര ഹി ഹേ കബി നാനഹി കഹന ഹാഞ്ചി ക പാഠ് സദാ പക്ക കർ. ദാദിയുടെ ജീവിതത്തിൽ ഈ ഒരു മന്ത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാബയാണ് പറയാറുള്ളത്, ഹാഞ്ചി പാഠം ഉറപ്പിക്കണം. എന്ത് നിമിത്തമായി ഇവർ പറയുന്നു? കാരണം ബാബ പോയതിന് ശേഷം യജ്ഞത്തിൽ നിമിത്തമായിരുന്നത് പ്രകാശ്മണി ദാദിയാണ്. അപ്പോൾ ബാബയുടെ അതേ സ്ഥാനത്താണ് പ്രകാശ്മണി ദാദിജി ഭോലി ദാദി കണ്ടിരുന്നത്. എന്താജ്ഞ ദാദി നൽകുന്നു അത് എസ് എസ് ദാദി പറഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കാരണം ഈ ദാദിമാരെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം ഒരേ സമയത്താണ് യജ്ഞത്തിൽ വന്നതും സമർപ്പണമായതുമെല്ലാം. പക്ഷേ അപ്പം ഞാനും ദാദിയെ പോലെ തന്നെയല്ലേ, പിന്നെ ദാദി പറയണം ഞാനെന്തിനെ കേൾക്കണം, ഞാൻ എൻ്റെ ഇഷ്ടത്തിനങ്ങ് ചെയ്താൽ പോരെ, ഞാൻ എനിക്ക് ഇത്ര വർഷം കൊണ്ടെല്ലാം അറിയാമല്ലോ, പിന്നെ പ്രകാശ്മണി ദാദിജിയുടെ അടുത്ത് പോയി ഞാൻ എന്തിനാ ചോദിക്കണേ. അങ്ങനെയല്ല, ബാബു ഉണ്ടാക്കി വെച്ച യജ്ഞത്തിൻ്റെ വിധി ഭോലി ദാദി അവസാനം വരെ ചെയ്തിരുന്നു എന്ന് സുഭാഷ് ഭായ് പറയാണ്. കാരണം ബാബ നിമിത്ത സ്ഥാനത്ത് വെച്ചിരിക്കുകയല്ലേ. പ്രായം കൊണ്ട് ഭോലി ദാദി പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും കൂടുതലായിരുന്നു, പക്ഷേ ബാബ സ്ഥാനത്ത് നിമിത്ത സ്ഥാനത്ത് വെച്ചത് പ്രകാശ്മണി ദാദിയാണ്. അതുകൊണ്ട് അവസാനം വരെ ദാദിജിക്ക് ബഹുമാനം നൽകി, ബാബ നൽകിയ ആ നിമിത്ത സ്ഥാനത്തിന് ബഹുമാനം നൽകിക്കൊണ്ട് ബാബയുടെ യജ്ഞത്തിൽ ഡെയിലി ദാദിയോട് വന്ന് ചോദിക്കാതെ അടുക്കളയിലേക്ക് പോവില്ല. അമൃതവേളയ്ക്ക് ശേഷം ഡെയിലി അത് ഫിക്സാണ് പ്രോഗ്രാം. എന്ത് ചോദിക്കണോ പോലെ ദാദിക്ക് വലിയ ദാദിയെ കാണാനുള്ള ഫിക്സഡ് ടൈം
ടൈം ഫിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. ആ സമയത്ത് ദാദി എത്തും, ദാദിജിക്ക് ചോദിക്കേണ്ടത് ചോദിക്കാം, വലിയ ദാദിക്ക് എന്ത് ഡയറക്ഷൻസ് കൊടുക്കാനുണ്ടോ അത് കൊടുക്കാം. പിന്നെ വീണ്ടും അടുത്ത ദിവസം യജ്ഞത്തിൽ ആ വ്യവസ്ഥകൾ എല്ലാവരും അവസാനം വരെ, യജ്ഞം മര്യാദകൾ, അതിരത്നങ്ങളിൽ നമ്മൾ കാണുന്ന വിശേഷതകളതാ. തുടക്കം മുതലേ ബ്രഹ്മബാബ ഏത് തരത്തിലുള്ള ഈശ്വരീയ ദൈവിക മര്യാദകൾ, അതിരത്നങ്ങളായ ബാബയുടെ മക്കളിലും, സെൻറ്ററിൽ ബാബയുടെ ദാദിമാർ മാത്രമല്ല, യജ്ഞത്തിലെ എല്ലാ പഴയ ആത്മാക്കളിലും ഉള്ള വിശേഷത ഏതാണ്? അവർ തുടക്കം മുതൽ ബാബ, യജ്ഞം, നിമിത്താത്മാക്കൾ എന്തെല്ലാം ഈശ്വരീയ നിയമങ്ങളും മര്യാദകളും നൽകിയിട്ടുണ്ടോ, ആ യജ്ഞ നിയമങ്ങളുടെ മര്യാദകൾക്കുള്ളിലൂടെ, ആ ശ്രീമതത്തിനുള്ളിലൂടെയുള്ള ജീവിതമാണ് മര്യാദകൾക്കുള്ളിലൂടെ. അപ്പോൾ അവരെയില്ലേ, അപ്പോൾ നമ്മുടെ ജീവിതവും മര്യാദ പുരുഷോത്തമനാകുന്ന അങ്ങനെയാണ്. അല്ലാതെ നമുക്ക് എത്ര സാമർഥ്യമുണ്ടെങ്കിലും, അല്ല എനിക്ക് ജ്ഞാനമുണ്ട്, യോഗമുണ്ട്, എനിക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ ഞാൻ എല്ലാവരെയും പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴാണോ നമ്മൾ യജ്ഞത്തിൻ്റെ നിയമങ്ങൾക്കും മര്യാദകൾക്കും ഉള്ളിലൂടെ പോയിക്കൊണ്ട് ബാബയുടെ കാര്യങ്ങൾ ചെയ്യുന്നത്, അപ്പോഴാണ് നമ്മുടെ ജീവിതം ഒരു ഡിസിപ്ലിൻഡ് ലൈഫ്, മര്യാദ പുരുഷോത്തമൻ എന്നുള്ള ആ ഒരു ജീവിതശൈലിയിലേക്ക് വരുന്നത്. ഇതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് നമ്മൾ നമ്മുടെ ദാദിമാരിൽ കണ്ട ഒരു, എല്ലാവരിലും കോമൺ ആയിട്ട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിശേഷത അല്ലേ. ഓം ശാന്തി. ഇന്ന് നമുക്ക് എന്ത് പാഠമാണ് കിട്ടിയത്? സുഭാഷ് ഭായി എന്ത് അനുഭവമാണ് പറഞ്ഞത് അല്ലേ? കൊച്ചുകുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്ത് മുതൽ യജ്ഞത്തിൽ വന്ന് ആത്മാർത്ഥമായിട്ട് സേവനം ചെയ്തപ്പോൾ അല്ലെ, നിമിത്താത്മാക്കൾ അവരെ അവരുടെ ആത്മാർത്ഥതയും സത്യസന്ധതകളും കഴിവും അവർക്കറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത് യോഗ്യരാക്കി അല്ലേ, ദാദിമാരുടെ ദൃഷ്ടിക്ക് മുന്നിൽ, സേവനം കാരണമാണ് ദൃഷ്ടിക്ക് സമീപത്തെത്തുന്നത്, അപ്പോഴാണ് നമ്മുടെ ഭാഗ്യം തുറക്കപ്പെടുന്നത്. അതാണ് ദാദി റെക്കമെൻഡ് ചെയ്യുക. റെക്കമെൻഡ് മീൻസ് വെറുതെ അല്ല, ഭായിയുടെ കഴിവുകളും ഗുണങ്ങളും കണ്ടിട്ട് പറഞ്ഞപ്പോൾ പ്രകാശ്മണി ദാദി എന്തായി, ഉടനെ സമർപ്പണം ചെയ്യാനുള്ള അല്ലേ സങ്കല്പം കൊടുത്തു, ബാബ വീട്ടിലിരുത്തി. ഇതിലൂടെ നമ്മളും എന്താ മനസ്സിലാക്കേണ്ടത്, നമുക്കും ബാബയുടെ യജ്ഞത്തിൽ ഏത് കാര്യത്തിലും നമുക്ക് എല്ലാത്തിനുമുള്ള അവസരങ്ങൾ കിട്ടണമെങ്കിൽ ബാബ അവസരങ്ങൾ തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അല്ലേ, യജ്ഞത്തിൽ എപ്പോൾ ആവശ്യമുണ്ടോ അപ്പം നമ്മൾ ബാബയോടൊപ്പം യജ്ഞത്തിൽ നിന്ന്, യജ്ഞത്തിൽ നിമിത്താത്മാക്കളോടൊപ്പം വളരെ കാലം, വർഷങ്ങളോളം ഈശ്വരീയ സേവനങ്ങൾ ചെയ്ത് യജ്ഞത്തോട് അടുക്കുമ്പോൾ, നിമിത്താത്മാക്കളോട് അടുക്കുമ്പോഴാണ് അവർക്ക് നമ്മളെ മനസ്സിലാക്കാനും കഴിയുന്നത്. അപ്പോഴാണ് നമ്മുടെ ഭാഗ്യത്തിൻ്റെ രേഖ തുറക്കുന്ന തരത്തിൽ നമുക്ക് പല അവസരങ്ങളും ലഭിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം ചാടി ഓടിപ്പോയി എനിക്ക് സറണ്ടറാകണം, എനിക്ക് സേവ ചെയ്യണം, അങ്ങനെ നമുക്ക് സേവ ചെയ്യാനും പറ്റില്ല. അങ്ങനെ ചാടി ഓടിപ്പോയാൽ അതേപോലെ ചാടി ഓടി തന്നെ നമ്മൾ തിരിച്ചു പോവുകയും ചെയ്യും. കാരണം ആത്മീയമായൊരു പരിപക്വതയ്ക്ക് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് യജ്ഞത്തിൽ വർഷങ്ങളോളം ബാബ വീട്ടിലാദ്യം സേവനം ചെയ്ത്, പിന്നെ നമ്മുടെ വലിയ യജ്ഞത്തിൽ സേവനം ചെയ്ത്, ഓരോ യജ്ഞവും എല്ലാവരുടെ കൂടെ ചേർന്ന് പോകാനും ഓരോ സേവനങ്ങളും ചെയ്യാനും അത് പെർഫെക്റ്റായിട്ട് ചെയ്യാനും നിമിത്തമായവരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാനും അതിനനുസരിച്ചുള്ള ഒരു മൈൻഡ് നമ്മുടെ സെറ്റാവാൻ, മോൾഡായി വരാൻ നമുക്ക് നമ്മുടെ ശീലങ്ങളെയും സംസ്കാരങ്ങളെയും ബാബയ്ക്കും യജ്ഞത്തിനും അനുസരിച്ച് മോൾഡാക്കാൻ തന്നെ കുറച്ച് സമയമെടുക്കും. അതാണ് ആ സമയം നമുക്ക് തരണ സേവാധാരി ജീവിതം എന്നുള്ള സമയം. പിന്നെ നമുക്കൊരു സമർപ്പണ ജീവിതം തന്നെ നമുക്ക് ബാബയുടെ അടുത്ത് ജീവിക്കണം എങ്കിൽ ആദ്യം കുറച്ച് വർഷങ്ങൾ ഇപ്രകാരം നമ്മൾ സേവാധാരിയായിട്ട് ജീവിച്ച് നമ്മുടെ യോഗ്യത ബാബ കണ്ട് യജ്ഞത്തിൽ ഉപയോഗിച്ച് ബാബയുടെ അടുത്തുനിന്ന്, ആത്മാക്കളുടെ അടുത്തുനിന്ന് നമുക്ക് ആ സന്തുഷ്ടതയുടെ ആശീർവാദത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബാബ നമുക്ക് ഏതെങ്കിലും നിമിത്താത്മാക്കളിലൂടെ ബാബ നമുക്ക് ഭാഗ്യത്തിൻ്റെ ആ പാർട്ട് തുറന്നു തരും. ഓം ശാന്തി. യാദ് തുമ്മാരി ആതി ഹൈ.
जब जब मधुबन की ओर आए प्रत्यक्ष तेरे गुण हम पाए जब जब मधुबन की ओर आए प्रत्यक्ष तेरे गुण हम पाए हर बात तेरी देती है शिक्षा कर्म